السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا، من يهده الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون، أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരൻ മാരെ, സിഫത്തു സലാത്തുൻ നബി എന്ന പുസ്തകത്തിന്റെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നബി എങ്ങനെയൊക്കെ സൂറത്തുകൾ തെരഞ്ഞെടുത്തു, ഏതൊക്കെ രീതിയിൽ ഓതി, പിന്നിലുള്ള ആളുകളെ എങ്ങനെ പരിഗണിച്ചു എന്നതൊക്കെ നേരത്തെ പറഞ്ഞിരുന്നു. ഇനി പറയുന്നത്, ഓരോ നമസ്കാരങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എങ്ങനെയാണ് ഓതിയത്, അല്ലെങ്കിൽ ഏതൊക്കെ സൂറത്തുകളാണ് ഓതാറുണ്ടായിരുന്നത്. സാധാരണ 5 നേരത്തെ ഫറള് നമസ്കാരങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുകളും ആയത്തുകളും ഓതാറുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഒരായത്ത് മാത്രം ഓതി നമസ്കരിക്കാം, അങ്ങനെ നബി നമസ്കരിച്ചിട്ടുണ്ട്. സുന്നത്ത് നമസ്കാരങ്ങൾ കാണാം, അല്ലാത്ത നമസ്കാരങ്ങൾ കാണാം. ആയത്ത് മുറിക്കാൻ പാടില്ല. ആയത്ത് മുറിക്കാൻ പാടില്ലെന്നാൽ ഒരായത്തിന്റെ പകുതി ഊതി നിർത്താൻ പാടില്ലാന്നോ. നേരെ മറിച്ച് ഒരു ആശയം പൂർണ്ണമാകുന്ന ഒരായത്ത് മാത്രം ഓതാം. നബി അങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഓതിയിട്ടുണ്ട്. ഇനി 5 നേരത്തെ നമസ്കാരങ്ങളിലും ഒരേ രീതിയിലല്ല, അല്ലെങ്കിൽ ഒരേ തരത്തിലല്ല സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തെരഞ്ഞെടുത്തത്. അതെന്താണ്? സുബ്ഹ് നമസ്കാരത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ത്രിവാലുൽ മുഫസ്സൽ ഓതുമായിരുന്നു. ത്രിവാലുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ, നേരത്തെ ത്രിവാലു സുവർ നേരത്തെ പറഞ്ഞു, എന്താണ് ഏറ്റവും നീളം കൂടിയ 7 സൂറത്തുകൾ, അത് ഫാത്തിഹയ്ക്ക് ശേഷം അൽ ബഖറ മുതൽ തൗബ വരെ. വേറെ ചില പണ്ഡിതന്മാർ തൗബക്ക് പകരം സൂറത്ത് യൂനുസ് ആണ് 7-ാമത്തെ സൂറത്ത്, തൗബ എന്നൊഴിവാണ് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. രണ്ട് അഭിപ്രായങ്ങൾ കാണാം. ഏതായിരുന്നാലും ആദ്യ ഭാഗത്തുള്ള ഏറ്റവും നീളം കൂടിയ സൂറത്തുകളെ ത്രിവാലു സുവർ, ഏറ്റവും നീളം കൂടിയ സൂറത്തുകൾ എന്നറിയപ്പെടുന്നു. ഇതൊക്കെ പണ്ഡിതന്മാര് ഖുർആനിന്റെ സൂറത്തുകളുടെ വലിപ്പവും ആയത്തുകളുടെ എണ്ണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിയതും പരിഗണിച്ചുകൊണ്ട് അതിന് പേരിട്ടതാണ്. ഹദീസിലും ഈ പറഞ്ഞ തിവാലു മുഫസ്സൽ എന്നുള്ള ഹദീസിലും വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞാൽ മിഈൻ എന്ന് പറഞ്ഞാൽ 100 ആയത്തുകളോ അതിൽ കൂടുതൽ ആയത്തുകളോ ഉള്ള സൂറത്തുകൾക്ക് അൽ മിഈൻ, മിആ എന്നാ 100 എന്നാൽ 100 അതിൽ കൂടുതലോ ആയത്തുകളുള്ള സൂറത്തുകൾക്ക് അൽ മിഈൻ എന്നും, 100 താഴെ അല്ലെങ്കിൽ 100 ആയത്തുകളുള്ള സൂറത്തുകൾക്ക് അൽ മഥാനി, ഫാത്തിഹയ്ക്ക് സൂറത്തുൽ മഥാനി ആവർത്തിക്കപ്പെടുന്ന സൂറത്ത് എന്നർത്ഥമുണ്ട്. ആ പദം ഇവിടെ അൽ മഥാനി എന്ന് അത്തരം സൂറത്തുകൾക്ക് പണ്ഡിതന്മാർ പേര് കൊടുത്തു. അപ്പൊ അത്രയും, 1 തിവാലു സുവർ, പിന്നെ മിഈൻ, പിന്നെ മഥാനി. അത് കഴിഞ്ഞിട്ട് 4-ാമത്തെ ഭാഗമായി അവർ വിശദീകരിച്ചത്, ഇതിലും താഴെയുള്ള ചെറിയ ചെറിയ സൂറത്തുകളെ അൽ മുഫസ്സൽ, അൽ മുഫസ്സൽ, അൽ മുഫസ്സൽ എന്നാൽ ചെറിയ ചെറിയ ആയത്തുകളായിരിക്കും. ഫസൽ എന്നാൽ ഗ്യാപ്പ് നടത്തും. മുഫസ്സൽ എന്നാൽ ഗ്യാപ്പിടപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നീളം കുറഞ്ഞ ചെറിയ ചെറിയ ആയത്തുകളുള്ള സൂറത്തുകൾ, അതിനാണ് അൽ മുഫസ്സൽ എന്ന് പറയുക. കൂടുതൽ ഫസലുള്ളത്, നീളം കൂടിയ സൂറത്തുകൾ എന്തായിരിക്കും? ആയത്ത് നീളം കൂടിയതായിരിക്കും. താഴോട്ട് വരുന്നതോറും പ്രത്യേകിച്ച് മക്കി സൂറത്തുകളിൽ ചെറിയ ചെറിയ ആയത്തുകളായിരിക്കും, ആയത്തുകളുടെ എണ്ണവും കുറവായിരിക്കും. അത്തരം സൂറത്തുകൾക്കാണ് അൽ മുഫസ്സൽ എന്നറിയപ്പെടുന്നത്. ഈ അൽ മുഫസ്സൽ എന്നറിയപ്പെടുന്ന കൂടുതൽ ചെറിയ ചെറിയ ആയത്തുകളുള്ള സൂറത്തുകൾ, അത് എവിടം തൊട്ട് എവിടം വരെ എന്നതിൽ പണ്ഡിതന്മാർക്കിടയിൽ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. അതിലേറ്റവും മികച്ച അഭിപ്രായമായി മനസ്സിലാക്കാൻ സാധിക്കുന്നത് സൂറത്തു ഖാഫ്, ഖാഫ് വൽ ഖുർആനിൽ മജീദ് എന്ന സൂറത്ത് മുതൽ സൂറത്തു നാസ് വരെ, അവസാനം വരെയുള്ള സൂറത്തുകളാണ് അൽ മുഫസ്സൽ എന്നറിയപ്പെടുന്നത്, ഖാഫ് മുതൽ നാസ് വരെ. മറ്റൊരു അഭിപ്രായ പ്രകാരം സൂറത്തുൽ ഹുജുറാത്ത്, ഹുജുറാത്ത് മുതൽ നാസ് വരെ. അത് രണ്ട് സൂറത്ത് ഓർത്തുവെച്ചാൽ മതി, ഒന്നുകിൽ ഖാഫ് മുതൽ അല്ലെങ്കിൽ ഹുജുറാത്ത് മുതൽ. കൂടുതൽ പ്രബലമായ അഭിപ്രായം ഖാഫ് മുതൽ, ഖാഫ് മുതൽ നാസ് വരെയുള്ള സൂറത്തുകൾക്ക് എന്ത് പറയുന്നു? അൽ മുഫസ്സൽ എന്ന് പറയുന്നു. ആ പേര് പറയാൻ കാരണം ചെറിയ ചെറിയ ആയത്തുകളാണ് എന്നതുകൊണ്ടാണ്. അപ്പൊ അതിനെ തന്നെ ത്രിവാൽ എന്നും ഔസാത്ത് എന്നും ഖിസാർ എന്നും വേർതിരിച്ചത് കാണാം. ഇപ്പറയുന്ന ഖാഫ് മുതൽ താഴോട്ടുള്ള സൂറത്തുകളിൽ തന്നെ ആദ്യ ഭാഗത്തുള്ള സൂറത്തുകൾ കുറച്ചുകൂടി വലുതായിരിക്കും, താഴോട്ട് വരുമ്പോൾ ഏറ്റവും ചെറുതായിരിക്കും, ഇടക്കുള്ളത് രണ്ടിന്റെ ഇടക്കുള്ള അധികം നീളമുള്ളതല്ല, പറ്റ നീളം കുറഞ്ഞതല്ല, അങ്ങനത്തെ ആയത്തുകളും സൂറത്തുകളായിരിക്കും. അപ്പൊ ഈ പറഞ്ഞ മുഫസ്സലിനെ തന്നെ 3 തിരിച്ചത് കാണാം. ത്രിവാലുൽ മുഫസ്സൽ, അത് ഖാഫ് മുതൽ ബുറൂജ്, വസ്സമായ ദാത്തിൽ ബുറൂജ് വരെ. മുഫസ്സൽ എന്നത് ഖാഫ് മുതൽ അവസാനം വരെയുള്ളത്.
അതിൽ കൂടുതൽ നീളം കൂടിയ ആയത്തുകളെ ത്രിവാലിൽ മുഫസ്സൽ, മുഫസ്സലിലെ നീളം കൂടിയ സൂറത്തുകൾ, അത് ഹാഫ് അല്ലെങ്കിൽ ഹുജറാത്ത് മുതൽ വസമായിദാത്തിൽ ബുറൂജ് വരെയുള്ളത്. പിന്നെ ഔസാത്ത് എന്ന് പറഞ്ഞാൽ ബുറൂജ് മുതൽ, വസമായിദാത്തിൽ ബുറൂജ് മുതൽ ലം യക്കുനിൽ ലദീന കഫറു എന്ന് പറയുന്ന സൂറത്ത് വരെ, അത് ഔസാത്ത് മധ്യത്തിലുള്ള മുഫസ്സൽ. പിന്നെ ലംയക്കിനി മുതൽ നാസ് വരെ, അത് ചെറിയ ചെറിയ സൂറത്തുകളും ചെറിയ ആയത്തുകളാണ്. അതിന് ഖിസാറിൽ മുഫസ്സൽ, നീളം കുറഞ്ഞവ. ഇങ്ങനെ പണ്ഡിതന്മാർ വേർതിച്ചത് കാണാം. നമുക്ക് ഓർക്കാൻ പറ്റുമെങ്കിൽ ഓർക്ക, ഏറ്റവും ചുരുങ്ങിയത് നേരത്തെ പറഞ്ഞ പോലെ നാല് മനസ്സിലാക്കുക. ഒന്ന് ത്രിവാൽ, ഏറ്റവും നീളം കൂടിയ ഏഴ് സൂറത്തുകൾ. പിന്നെ ഉള്ളതിന് നൂറിൽ കൂടുതലുള്ളത് മിഈൻ, നൂറിനോടടുത്ത ആയത്തുള്ളത് മദാനി, പിന്നെ ബാക്കി മൊത്തത്തിൽ ഖാഫ് മുതൽ നാസ് വരെ അല്ലെങ്കിൽ ഹുജറാത്ത് മുതൽ നാസ് വരെ മുഫസ്സൽ. മുഫസ്സലിനെ പിന്നെ വീണ്ടും ചെയ്തു മൂന്നായി തിരിച്ചു. ചെറിയ ചെറിയ ആയത്തുകളുടെ സൂഹത്തുക്കളെ വീണ്ടും മൂന്നായി തിരിക്കുന്നു. അതിൽ അല്പം നീളം കൂടിയ ആയത്തുകൾ ഖാഫ് മുതൽ ബുറൂജ് വരെ, പിന്നെ ബുറൂജ് മുതൽ ലംയക്കിനി വരെ ഔസാത്ത് മിഡിൽ, പിന്നെ ലംയക്കിനി മുതൽ നാസ് വരെ ഉള്ളത് കിസാർ, ഏറ്റവും നീളം കുറഞ്ഞവ. അപ്പൊ അത് ഞാൻ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഇനിയുള്ള ചർച്ചയിൽ വരും.